ജീപ്പിനെയും യാത്രയും അല്ലെങ്കിൽ യാത്രകൾ സ്നേഹിക്കുന്ന കൂട്ടുകാരോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഇടയിൽ തന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തെറ്റ്. ഇത്രയും മനോഹരമാണ് വാഗമൺ അല്ലേ. എല്ലാവരും കാണാൻ വേണ്ടി ഓടിയെത്തുന്ന ഒരു സ്ഥലം വാഗമണ്ണാണ്. കാരണം ചെറിയൊരു മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ നല്ല മഞ്ഞൊക്കെ മൂടി അടിപൊളി ക്ലൈമറ്റ് ആകുന്ന ഒരു മനോഹരമായൊരു സ്ഥലമാണ് വാഗമൺ. ഇന്ന് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരാൻ ആഗ്രഹിക്കുന്ന ഇടുക്കിയുടെ ഒരു പ്രദേശങ്ങൾ കൂടിയാണ് വാഗമൺ എന്ന് പറയുന്നത്. പക്ഷേ വാഗമണ്ണിൽ ഇന്നിന്ന് നല്ലൊരു ഫുഡ് കഴിക്കുക, ഈ ഒരു വ്യൂ പോയിൻ്റൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവരുടെയും തന്നെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിലേക്കൊക്കെ വരുന്ന ആ ഒരു കാര്യത്തിനൊക്കെ വരുന്നവർ ചെയ്യുന്ന ഒരു വലിയൊരു തെറ്റ് ഞാനിന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം അത് പറയാതെ പോകരുതെന്ന് എനിക്ക് തോന്നിപ്പോൾ. ഇത്രയും മനോഹരമായിട്ട് മഞ്ഞ് മൂടി നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ വന്നിട്ടൊന്ന് ആസ്വദിക്കണം, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഈ ഒരു പ്രദേശം ഭയങ്കരമായിട്ട് നമുക്കൊന്ന് ആസ്വദിക്കണമെന്നൊക്കെ നമ്മളൊന്ന് തീരുമാനിച്ചു, വണ്ടി ഒന്ന് നിർത്തി. അപ്പോൾ നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുമോ? ഇത്രയും മനോഹരമാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ സ്ഥലവും ഈ റോഡിന് സൈഡാണ്, ഇത്ര മനോഹരമാണ്. അപ്പോൾ ഇതൊന്ന് ആസ്വദിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ വണ്ടി നിർത്തിയിട്ടു, ഞാനിതുപോലെ വണ്ടി നിർത്തിയിട്ടു ഒന്ന് ആസ്വദിക്കാം എന്ന് ആലോചിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ സൈഡിലൊക്കെ കാണാം ഒരുപാട് വേസ്റ്റുകളൊക്കെ ഇടുന്നത്. വേസ്റ്റുകൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ വേസ്റ്റ് ഇടുന്നത് എങ്ങനെയായാലും ഇടും എന്ന് പറയാം. അതും ഇടരുത്. കാരണം പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമുക്കൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. കണ്ടോ, ഇവിടുന്ന് തന്നെ പ്ലാസ്റ്റിക് കഴിക്കുന്ന സാധനങ്ങളെല്ലാം അവിടെ ഇട്ടു. അതിനേക്കാൾ ഡേഞ്ചറുള്ള കാര്യമാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഏറ്റവും മുട്ട വേസ്റ്റും വീട്ടിലുണ്ടായതോ അല്ലെങ്കിൽ കടകളിലൊക്കെ ഉള്ള വേസ്റ്റ് അവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ കണ്ടാൽ തന്നെ അവർക്ക് ഒരു കർശനമായ നടപടി അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ് ഒന്ന് സ്വീകരിക്കണം. ആ മുട്ടയുടെ വെക്കുന്ന അത് ഉൾപ്പെടെ കൊണ്ടുവന്ന് ഇട്ടേക്കുകയാണ്. അപ്പം ഇത്രയും നല്ലൊരു സ്ഥലം ഒന്ന് ആസ്വദിക്കാൻ വരുന്നവർ എങ്ങനെ ഒരു മുട്ട ചീഞ്ഞ് കഴിഞ്ഞാലുള്ള നാറ്റം നമുക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു നടപടി എടുക്കുന്നുണ്ട്. 2 സൈഡും കാടൊക്കെ കയറി ആ റോഡ് ഒന്ന് ക്ലിയർ ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. നമുക്ക് പുറത്തുനിന്ന് വരുന്നവർ ആസ്വദിക്കാൻ വരുന്നതാണല്ലേ. ഇപ്പം നമുക്കറിയാം നല്ല മണമുള്ളിടത്തൊന്നും നമുക്ക് നിൽക്കാൻ പറ്റില്ല. അത്രയും ഭാഗത്ത് ഇവിടെ നിന്നൊരു ഫുഡ് കഴിക്കാൻ പറ്റുമോ? ഇത്രയും വേസ്റ്റും മണമുള്ള സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമോ? ഇത്രയും മനോഹരമായൊരു സ്ഥലം, അത്രയും എന്നെ കണ്ണിന് കുളിർമ നൽകുന്നൊരു സ്ഥലത്ത് ഇത്രയും വേസ്റ്റ് കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു ബ്യൂട്ടിയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ഇപ്പോൾ ആരായാലും കാണിച്ചേക്കുന്നത് ഒരു തന്തയില്ലാത്തവരൊന്നും തന്നെ, അല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ വാഗമണിൻ്റെ എല്ലാ സൈഡും നോക്കിയേക്കാൻ അറിയാം. കഴിക്കുന്ന പാത്രങ്ങളും എല്ലാം എറിഞ്ഞിട്ടങ്ങ് പോയേക്കുവാണ്. കാരണം ഞാൻ ആസ്വദിച്ചു, ഇനി മറ്റുള്ളവൻ ആസ്വദിക്കരുത് എന്ന് ഉള്ളൊരു മാനസികാവസ്ഥയായിരിക്കും എല്ലാവർക്കും. കാരണം ഞാൻ ആസ്വദിച്ചു കഴിഞ്ഞാൽ ഇനി ഇവനെ ആരും ഇവിടെ നിൽക്കണ്ട എന്നുള്ളൊരു രീതിയായിരിക്കും. ഒരു ചെറിയ പുൽമേടും അതിൻ്റെ അകലെയായിട്ടുള്ള മഞ്ഞും ഒക്കെ കണ്ടിട്ട് ഒരാൾ പെട്ടെന്ന് വണ്ടി കാണുന്ന കാഴ്ച ഇതായിരിക്കും. അപ്പോൾ ഇത് വേസ്റ്റ് കൊണ്ടുവരുന്നവർ അത് തിരിച്ചു കൊണ്ടുവരാനുള്ള സന്മനസ് കാണിക്കുക. അതുപോലെ തന്നെ പഞ്ചായത്ത് ഗവൺമെൻറ്റൊക്കെ വേസ്റ്റ് എടുക്കാനല്ലെങ്കിൽ വേസ്റ്റ് ഇടാനുള്ള സ്ഥലങ്ങൾ അവിടെ തന്നെ വെക്കുക. അപ്പം തീർച്ചയായിട്ടും അല്ലെങ്കിൽ വലിയ സ്മെല്ലുള്ള സ്ഥലമായിട്ട് വാഗമൺ മാറും. അപ്പം നല്ലൊരു ബ്യൂട്ടിഫുള്ള സ്ഥലത്തെ നശിപ്പിക്കാതിരിക്കാനായിട്ട് മാക്സിമം എല്ലാവരും ശ്രമിക്കുക.